അപ്പസ്തോല പ്രവർത്തനങ്ങൾ 28:31. പൗലോസ് ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നിർബാധം ധൈര്യപൂർവ്വം പഠിപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ പരമദിവ്യകാരണ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ വിശുദ്ധ പൗലോസ്ലീഹായെ പോലെ ധൈര്യപൂർവ്വം നിർബാധം അങ്ങയെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനും അനുഗ്രഹവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ മിഷണറിമാരെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. വിശ്വാസത്തിന് വേണ്ടി, സുവിശേഷ പ്രഘോഷണത്തെ പ്രതി ഒക്കെ പീഡ അനുഭവിക്കുന്ന, ത്യാഗങ്ങൾ അനുഭവിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.